പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ ബസ് ഇൻട്രീത്തെ ഒരു പുതിയ പണിയാണ്. നമ്മളെ ചൈനീസ് ബസ്സാണ് ഇത് നമ്മളെ പള്ളിയല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളൊരു ഓഫ് റോഡിങ് സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓഫ് റോഡിങ് 4x4 ഒക്കെ കയറി പോകുന്ന ഒരു സ്ഥലത്താണ് ഇയാൾ പോകേണ്ടത്. നമ്മളെ ബസ് എടുത്ത് പോവുകയാണ്. ലോഡായി വരട്ടെ. പരസ്യം കൊടുക്കാതെ പണ്ടാരം കുറേ ഉണ്ട്. പരസ്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാകും. നമ്മളതൊന്നും നോക്കാൻ പാടില്ല. നമ്മൾ വേഗം വണ്ടി വിടുക, അത്ര മാത്രമേ. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളെ ബസ് സ്റ്റാൻഡിൽ നമ്മൾ വണ്ടി എടുക്കുകയാണ്. നമ്മളെ ടൂറിസ്റ്റ് ബസ്, നമ്മളെ ചൈനീസ് ടൂറിസ്റ്റ് ബസ് വെച്ച് നമ്മൾ പോവാണ്. നമ്മൾ ഇപ്പോൾ ഇതാ നമ്മള് വണ്ടി എടുത്ത് നമ്മൾ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ ഇവിടേക്ക് ഞാൻ അധികം വണ്ടി വെച്ചിട്ട് അധികം കളിക്കില്ല. ഇവിടെ ഞാൻ കളിച്ചിട്ടില്ല. ഇതാണ് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടെ കളിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മാപ്പ് പറയുന്നത് റൈറ്റാണ്. നമ്മളെ മാപ്പ് ഫോളോ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞൊരു സ്ഥലമുണ്ട്, ജസ്റ്റ് ഒരു സാധനം ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾക്ക് വണ്ടി എടുക്കണം. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. നമുക്ക് വേഗം വണ്ടി എടുത്ത് പോകാം. ഞാൻ തന്നെ പാടുന്ന പാട്ടാണ്. അപ്പൊ ഫ്രണ്ട്സ് നമ്മൾ ഇവിടെ വണ്ടി സീനാക്കുന്നത് ഇതാണ് ഞാൻ പറഞ്ഞ ജംഗ്ഷൻ. ഇവിടെ നമ്മൾ റൈറ്റിലോട്ട് തിരിയാനാണ് പറയുന്നത്. നമ്മൾ നേരെയാണ് പോകേണ്ടത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നേരെ പോയാൽ മതി. റൈറ്റിലേക്ക് തിരിയാനാണ് ഇവിടുന്ന് പറയുന്നത്. നമുക്ക് ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിയേണ്ട, നേരെ പോവാം. അല്ലെങ്കിൽ നിങ്ങൾ കാണിച്ചു തരാം. അപ്പൊ അങ്ങോട്ടേക്കൊരു വഴി കണ്ടോ നമ്മൾ. ഓക്കെ. അയ്യോ, ജാമായിട്ടില്ല കേട്ടോ. ഇടിച്ചിട്ടുണ്ട്. എന്താ സംഭവം? വണ്ടി എന്താ റിവേഴ്സ് പോകാത്തെ? ഫ്രണ്ട് എടുക്കട്ടെ. അയ്യോ, ഫ്രണ്ട് പോന്നില്ലേ? അയ്യോ, ജാമായ. നോക്കട്ടെ, പുറത്തേക്ക് ഇറക്കട്ടെ. നോക്കട്ടെ, അവിടെ പോയി ജാമായിട്ടുണ്ടാവും. എന്നാൽ ബ്രെഡും കൂടി കൂട്ടിയിടിക്കാം. ജാമായിട്ടാ ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ബ്രെഡും കൂടി കൂട്ടിയിടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ജാമായത് ബ്രെഡും കൂടി കൂട്ടിയിടിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് നമുക്ക് വണ്ടീനെ മിന്നിച്ചെടുക്കാം. അപ്പം തിരിക്കുക, ഫ്രണ്ട് എടുക്കുക, റിവേഴ്സ് എടുക്കുക. എന്തൊരു വണ്ടി! അയ്യോ, നമ്മളെ ഈ കാളി എന്ന് പറഞ്ഞ വണ്ടി സീനാക്കിയല്ലോ. നമ്മളെ കാറുകാരെ സീനാക്കി. എന്ത്ര ലൈറ്റ് ഇട്ട് അടിക്കുന്നത്? മാറ്ററ വണ്ടി നിങ്ങളെ. അയ്യോ, മഴ പെയ്തല്ലോ. മഴ പെയ്ത് മാനം തെളിയുന്ന നേരം. മഴയേ പുന്നാര മഴയേ, മഴയുടെ നാട്ടിൽ. അയ്യാ, നമ്മളെ വണ്ടി പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മളെ ബസ് തിരിഞ്ഞ വഴി കണ്ടോ നിങ്ങൾ ആ വഴി കൂടിയാണ് പോകേണ്ടത്. പക്ഷെ ഞാൻ അറിയാണ്ട് ഞാൻ ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിലേക്കാണ് പോയിരിക്കുന്നത്. നമുക്ക് റൈറ്റാണ് പോകേണ്ടത്. ലെഫ്റ്റിലേക്കാണ് ഞാൻ വണ്ടി എടുത്തത്. അതിപ്പോൾ നമുക്ക് ലെഫ്റ്റിലേക്ക് തിരിയേണ്ട ഭാഗത്ത് ടാഗറിൽ വന്നിട്ടുണ്ടെന്നല്ലോ. നമ്മൾ ലെഫ്റ്റിലേക്കാണ് തിരിഞ്ഞു പോയത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും ഇവിടെ കൂടെ വരൂ. അത് നിങ്ങൾ നോക്കണ്ട. അപ്പം നമുക്ക് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് കയറാം. അപ്പം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇത് നമ്മൾ റൈറ്റിലോട്ടാണ് തിരിയേണ്ടത്. അയ്യോ, റൈറ്റിലോട്ടാണ് തിരിയേണ്ടത് നമ്മൾ. പക്ഷെ നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞത് കണ്ടോ. നമ്മൾ ലെഫ്റ്റിലേക്കാണ് തിരിഞ്ഞത്. എന്നിരിക്കോ ഇനി നമ്മൾ ഇവിടെ നിൽക്കണം പോവേ. അപ്പോൾ സോറി ഫ്രണ്ട്സ്, നമ്മൾ അറിയാണ്ട് നമ്മൾ ഇവിടേക്ക് തന്നെയാണ് ഇങ്ങോട്ട് കയറ്റി. ഇപ്പം നമ്മൾ നേരത്തെ വന്ന ജംഗ്ഷൻ്റെ അവിടെയാണ്. നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലം കൊടുത്ത കൂടെ അങ്ങോട്ട് നേരെ പോയിക്കാം. നേരെ പോയാൽ മതി. അല്ലാണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നോക്കാം. നമ്മൾ വീണ്ടും നേരത്തെ പോയ വഴി കൂടെ തന്നെ വീണ്ടും വരികയാണ്. പോട്ടെ. ഇപ്പം നമ്മൾ ഇതായാൽ മതിയല്ലേ. അയ്യോ, രക്ഷപ്പെട്ട്. ബൈക്കുകാരൻ വീണ് കേട്ടോ ചേട്ടാ. നമ്മൾ ആ ബൈക്കുകാരൻ വീണ് കിടക്കുന്നുണ്ട്. ചത്തിട്ടില്ല. അയ്യോ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ ബൈക്കുകാരൻ ഇടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തട്ടിയിട്ടുണ്ടായിരുന്നു, ഗ്ലാസ് വെച്ച് തട്ടിയിട്ടുണ്ടായിരുന്നു. ചങ്ങായി ചത്ത് കിടക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നോക്കാം. ഒന്നും നോക്കണ്ട, നമ്മൾ വിടുവാണ്. എന്തോ മാറ്റോ വണ്ടി ഇതിൻ്റെ ഒടുക്കത്തെ പാട്ട വണ്ടിയും കൂടെ വന്നു. ചൈന ഇറക്കിയ ബസ്സാണ്. കൊറോണയും കൊണ്ട് പിന്നാക്കിയതായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അതുവരെ നമുക്കൊരു ശിവന്റെ ഒരു ബസ്സായിരുന്നു നമ്മുടെ അടുത്തുള്ളത്. അപ്പം ഇതൊന്ന് സ്റ്റൈലിഷായി വിചാരിച്ച് നമ്മളൊന്ന് വൈപ്പർ വെച്ചിട്ട് ഒന്ന് തുടച്ചിട്ടതാണ്. ഓക്കെ, ലെറ്റ്സ് ഗോ. അപ്പോൾ ഫ്രണ്ട്സ്, ഒന്നും നോക്കണ്ട, നിങ്ങൾ നേരെ പോയാൽ മതി. ഇവിടുന്ന് കുറച്ചുകൂടി കഴിയുമ്പോൾ റൈറ്റിലോട്ട് തിരിയാൻ പറയും. അതുകൊണ്ട് നിങ്ങൾ റൈറ്റിലേക്കൊന്നും തിരിയരുത്, നേരെ പോവുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അയ്യോ, നേരെ പോയാൽ മതി.
അപ്പം നമുക്ക് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നിങ്ങൾ നേരെ പോവാണ്. നേരെ പോവുക, നേരെ പോവൂ, നേരെ പോവൂ, നേരെ പോവൂ, നേരെ പോവൂ, നേരെ പോവൂ, നേരെ പോവൂ, നേരെ പോകൂ, നേരെ പോകൂ, നേരെ പോകൂ. അപ്പോൾ ഫ്രണ്ട്സ്, എന്താടിയും മറക്കരുത്, നിങ്ങൾ വീഡിയോയെ ലൈക്ക് അടിച്ച് പൊട്ടിക്കുക, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും കിട്ടണ്ടേ? എന്തായിരുന്നു ഇവിടെ സമൂല്ലല്ലോ. എങ്ങോട്ട് നോക്കിയാണ് വരുന്ന? അയ്യാ, കണ്ടസ് പോയേ. കഷ്ടം കിട്ടത്. നമ്മളിവിടെ വന്ന് ഇടിച്ചിട്ട് ഇടിഞ്ഞ് എടുക്കാണ്. അയ്യോ, വണ്ടി റിവേഴ്സ് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ കുറേ വണ്ടികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ ഇവിടെ. പോയ വരാൻ പറ്റുന്നില്ലാട്ടാ. ഇനി നമ്മളാ ടാങ്കർ കാണുന്നുണ്ടാവും. ടാങ്കറിന്റെ അവിടെ ആയിട്ട് ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. അയ്യോ അയ്യോ കട. അയ്യോ, ആ വണ്ടീനെ നമുക്ക് ഇടിച്ചിട്ടുണ്ടാവും കേട്ടോ, ഈ വെള്ള വണ്ടീനെ. കളിക്കുന്ന ഒക്കെ കുറച്ചുകൂടി മുമ്പോട്ട് പോയിണ്ടാവും. റിവേഴ്സ് എടുക്കട്ടെ നിന്ന്. നമ്മൾ ഈ കുറേ മുമ്പിൽ ആ കമ്പി പിടിപ്പിച്ചത് ഇന്നാട്ടോ. മുമ്പിൽ കമ്പിയ ലൈറ്റ് ഞാൻ പിടിപ്പിച്ച് ഇന്നാണ്. രാവിലെ കളിക്കുന്നതിന് മുമ്പ് നമ്മളതൊക്കെ പിടിപ്പിച്ചതാണ്. അപ്പം നമ്മളൊന്ന് റിവേഴ്സ് എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇനി ആ കാറുകാരനെ തട്ടിക്കളയാം. നിങ്ങളത് നോക്കണ്ട, കുറച്ച് നമ്മൾ അതിലോട്ട് ഇട്ടൊന്ന് കളിക്കുന്നുണ്ട്. അത് നോക്കണ്ട, കുറച്ച് പണിയാണ്. അവിടെ കയറ്റൽ ആ ചെറിയ ബ്രിഡ്ജും ആണ്, പിന്നെ ആ ട്രാഫിക് ബ്ലോക്കും ഉണ്ട്. അങ്ങനെയുള്ള ട്രാഫിക് ബ്ലോക്കിൻ്റെ ഇതാട്ടോ ഫ്രണ്ട്സ് നമ്മളിവിടെ കാണുന്നത്. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ള വണ്ടി ഇങ്ങോട്ട് പോയില്ല, അപ്പോൾ ഉള്ള ട്രാഫിക്കാണ് ഈ കാണുന്നത്. നമുക്ക് ബസ്സുകാരനൊന്ന് തട്ടിയിട്ടാ. കാട്ടുപോലെ കാട്ട് കയറ്റിയിട്ടാൽ ശരിയാവും. കണ്ടത്തിലൊക്കെ ഇവിടെ ഒരു വില്ലേജാണ് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. നോക്കട്ടെ, കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. നമുക്ക് വില്ലേജാണ് ഇവിടെ കാണുന്നത്. ഒരു വില്ലേജാണ്, മറ്റുള്ള വില്ലേജൊക്കെയാണ്. നമ്മൾ അവിടെ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ ഡോറ് നടക്കട്ടെ. അവിടെ കയറ്റി കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ വില്ലേജാണോ ഓക്കെ. ഒക്കെ അയാൾ ഇടിച്ചിട്ട് എന്താ കാര്യം? എനിക്ക് അയാളല്ല ഇടിച്ചിട്ടുണ്ട്. 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇത് പാവപ്പെട്ട ഒരു വില്ലേജ് ആട്ടോ ഞാൻ പറയുന്നത്. പാവപ്പെട്ട ഒരു വില്ലേജാണ്. വലിയ പൈസക്കാരുടെ വില്ലേജ് ഒന്നുമല്ല. വലിയ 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 വീടുകളൊന്നുമല്ല ഉള്ളത്. വാർപ്പിൻ്റെ ഒന്നുമല്ല. നമ്മളെ ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള റോട്ടിൽ കൂടെ വരുന്ന വഴിയില്ല, അങ്ങനത്തെ വില്ലേജുകളാണ്. അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ? നമ്മള് പാട്ട് ഇന്ന് തന്നെ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ അല്ല, ഇന്ന് നമ്മൾ സ്റ്റോർ ചെയ്ത് പാട്ടൊക്കെ സെറ്റാക്കി. നമ്മളൊരു പഴയ പാട്ടാണ്. പാട്ട് നമുക്ക് പിന്നെ വേറെ കിട്ടിയില്ല. നമ്മൾ PDF വഴി ഇങ്ങനെ എന്തൊക്കെയൊക്കെ കാട്ടി നമുക്കൊരു പാട്ട് വന്നിട്ടുണ്ടായിരുന്നു, സ്റ്റോറിൽ കിടക്കണ്ടായിരുന്നു. അപ്പം ഞാനത് വേഗം എടുത്ത് അങ്ങോട്ട് ഇട്ടതാണ് ഈ പാട്ട്. പാട്ട് വേണമെങ്കിൽ നമുക്ക് വെറുതെ ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് ഇടിച്ചിടുകയാണ്. ഒന്ന് മലത്തിടിച്ചാൽ മതി. നമ്മൾ ലോറിയൊക്കെ മരത്താൻ കൊണ്ടുണ്ടല്ലേ. അച്ഛനൊന്ന് വെയിറ്റേ. എന്താ ഇവൻ ഏതാ വണ്ടി എടുത്ത് പോയിരുന്നു നോക്ക്. നമ്മൾ ഒരാളെങ്ങനെയെങ്കിലുമൊക്കെ ഒഴിവാക്കി കൊണ്ടുവരുന്ന നോക്കുമ്പോഴേക്കും മറ്റാള് ഓക്കെ നമ്മളിപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. വില്ലേജ് ഇവിടുന്ന് കാണാൻ പറ്റുമോ അറിയില്ല. അല്ല, കാണൂല കേട്ടോ ഫ്രണ്ട്സ്, സോറി. ആ കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മളൊരു വെള്ളം കാണുന്നുണ്ടാവും, സൂര്യ. അതാണ് നമ്മളെ വില്ലേജിൻ്റെ ഒരു ഭാഗമാണിത്. കുറച്ച് അടുത്തേക്ക് കയറട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ പാലത്തേക്ക് നമ്മളുടെ ചൈനീസ് ബസ് കൊണ്ട് വില്ലേജ് കയറുകയാണ്. അതാണ് നമ്മളെ വില്ലേജ്. ഇവിടെ ഒരു ചതുപ്പ് പോലെ കേട്ടോ. അതാണ് നമ്മളെ വില്ലേജ്. നമ്മൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമ്മളെ വില്ലേജിൽ എത്തിയിട്ടുണ്ട്. അപ്പം വില്ലേജിൽ നമുക്ക് ഇവിടേക്ക് മിനി കൂപ്പറോ KTM എടുത്ത് വന്നാൽ മതിയായിരുന്നു. വെറുതെ ഈ വണ്ടി എടുത്ത് വന്നത്, ബസ് എടുത്തത്. KTM ഒക്കെ നമുക്ക് അതിൻ്റെ ഇടയിലൊക്കെ പെട്ടെന്ന് കെട്ടിക്കെട്ടൊക്കെ പറഞ്ഞ് ഇതിൻ്റെ ഇടയിലൊക്കെ കയറ്റിക്കൊണ്ട് പോവുക. കാരണം ഞാൻ പാവപ്പെട്ട ഒരു വില്ലേജാണ്. അതുകൊണ്ടോ ഒറ്റ വാർപ്പും വീടില്ല, മൊത്തം മരത്തും കൊണ്ടും ഷീറ്റും കൊണ്ടും അടിച്ചിട്ടുണ്ടാക്കിയ വീടാണ്. നമുക്ക് ഞാൻ ഇവിടെ നിന്ന് തിരിക്കട്ടെ. ഓക്കെ, നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇത് മാത്രം വരണോ ഒരു ഇഷ്ടിക കെട്ടി വീടുള്ളൂ കേട്ടോ. വണ്ടിയും തിരിച്ചിട്ടെ. ഇനി നമുക്ക് നമ്മളെ KTM ഒന്ന് എടുക്കാം. ഞാൻ KTM എടുക്കാണ് പ്ലീസ്. അല്ല, ഒന്നും വണ്ടി ചെങ്ങായിനെ കൊണ്ടൊന്ന് ഇറക്കിയിട്ട് നടന്നു നോക്കട്ടെ ഒന്ന്. എന്താ ഡാൻസ് കളിക്കുന്ന വീട് ഇവിടെ കിടന്നിട്ട്. വണ്ടീൻ്റെ ഉള്ളിൽ കണ്ട എന്താ ഡാൻസ് കളിക്കണേ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സേവ് ആൻഡ് എക്സിറ്റ് ചെയ്യാം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരസ്യം കൊണ്ടാണ് എനിക്ക് ഓട്ടുന്നത്. എന്താണ് എനിക്ക് എയിമനെ മനസ്സിലാവുന്നില്ല, എനിക്കിഷ്ടമല്ല. ഓക്കെ അപ്പം നമ്മളിവിടെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന്. അപ്പം മോഡ് ഗാരേജിൽ നമുക്ക് കുറേ വണ്ടികളുണ്ട് കേട്ടോ.
ഇതാണ് നമ്മളെ ഫസ്റ്റ് വണ്ടി. നമ്മളൊരു ബൈക്ക് ഉണ്ട്, പിന്നെ മക്കള് റോഡാണ് നമ്മളെ മറ്റേ വലിയ ഇതന്നെ വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മള് KTM കൂട്ടൻ എത്തിയിട്ടുണ്ട്. KTM കൊണ്ടൊന്ന് അകത്ത് കയറി കളിക്കട്ടെ. അയ്യോ ഇതെന്താണ് കളിക്കുന്നത്? പരസ്യം വരുന്നോണ്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കും പരസ്യം കൊണ്ട്. അപ്പൊ നമ്മള് പരസ്യം വന്നിട്ട് പോയിട്ടുണ്ട്. കട്ടാക്കി ഓക്കെ, നമ്മൾ KTM കൊണ്ട് അകത്തെത്തിയിട്ടുണ്ട്. ഇഞ്ചിനൊക്കെ വന്നല്ലേ. വണ്ടി എടുക്കടാ. വണ്ടിയൊക്കെ ഇട്ട് നമുക്ക് ഇവിടെ കറക്കാം. അയ്യോ എൻ്റെ അമ്മോ ഇവിടെ നമ്മളെ KTM ഭയങ്കര സ്കിഡിങ് ആട്ടാ. അയ്യോ അത് സ്കിഡായി പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവോ? അയ്യോ നമ്മുടെ സ്റ്റെക്കാവോ? അയ്യോ സ്റ്റെക്കായി. ഇത്രയുള്ള വഴി KTMലൊക്കെ 6 ഗിയർ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ മിനി കൂപ്പറിന് 4 ഉള്ളൂ. 4 ഏറ്റവും ഉള്ളൂ. ഞാൻ 6 ഉണ്ട്. ഇവിടെ സ്റ്റെക്കാ. ഇത് ഭയങ്കര ഇഷ്ടമാണല്ലേ. പിന്നെ അയ്യോ ഓക്കെ, ഇത് കൂടെ എടുക്കാൻ വേണ്ടി കാറ്റ് നമ്മളെ തെങ്ങാണ്. നോക്ക്, എനിക്ക് തോന്നുന്നു നല്ലൊരു ഗെയിം. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗെയിം, അടിപൊളിയാണ് ഫ്രണ്ട്സ്. എന്താ വെച്ചാൽ ഇതിലത്തെ പ്രത്യേകം എന്താ വെച്ചാൽ നമുക്ക് ഒരു ഒറിജിനാലിറ്റി ഫീലൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഏത് വണ്ടി ഉപയോഗിക്കാം, പിന്നെ നമ്മളെ ഡ്രൈവർ മച്ചാനൊക്കെ ഇറക്കി കളിക്കാം. KTMൽ വരുന്ന കുറേ KTMലല്ല ഗെയിമിൽ വരുന്ന പ്രത്യേകത. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നമുക്ക് വണ്ടി ഒന്ന് തിരിക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ വഴി. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ കൂടെ പോവാം. അയ്യാ എന്തൊരു കഷ്ടപ്പാട്. നമുക്ക് വേണമെങ്കിൽ മിനി കൂപ്പർ എടുക്കേണ്ടി വരും കേട്ടോ. KTM കൊണ്ട് ഇതിലൂടെ കൊടുക്കും. KTM നോക്കാം. സ്റ്റെക്കൊന്നും ആയിട്ടില്ല ഫ്രണ്ട്സ്, രക്ഷപ്പെട്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് മിനി കൂപ്പർ എടുക്കാം. എന്താ വെച്ചാൽ മിനി കൂപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഇടയിൽ കൂടെ അല്ല കുറച്ച് പണിയൊക്കെ ചെയ്യാം. നമുക്ക് ആ പാലത്ത് പോവുകയാണെങ്കിൽ തന്നെ ഫോട്ടോ എടുത്തൊക്കെ കേട്ടോ, വന്നെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള. ഓക്കെ, ഒന്ന് തെറ്റുള്ളിൽ തള്ളിയിട്ടെ. നമുക്ക് മിനി കൂപ്പർ എടുക്കാം. 7X സിറ്റി ചെയ്യട്ടെ. പരസ്യം വന്ന് എനിക്ക് ദേശം കല്ലി പിടിക്കണ്ടിട്ടാ. ഒടുക്കത്തെ പരസ്യമുണ്ട്. മോഡ് ഗാരേജ് കയറാം. മിനി കൂപ്പർ ആയില്ലേ? മിനി കൂപ്പർ ആയില്ല ഫ്രണ്ട്സ്, സോറി ഫ്രണ്ട്സ്, മിനി കൂപ്പർ ആയില്ല. കഷ്ടം, മിനി കൂപ്പർ ആയിട്ടില്ല. നമ്മൾക്ക് സ്കൂട്ടി ഉണ്ട്, ഇതുണ്ട്. ഇതാണ് നമ്മളെ മിനി കൂപ്പർ. മിനി കൂപ്പർ അടിപൊളി കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, മിനി കൂപ്പർ സെറ്റാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഞാൻ ആൽഫയും ഞാൻ മിനി കൂപ്പറാണ്. നമ്മളെ ആൽഫയൊക്കെയാണ് അതിനായിട്ടുള്ള ഒരു ഫീലിംഗിൽ നമുക്ക് പോകാൻ പറ്റുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ മറ്റേ നമ്മളെ റോഡ് റിസോർട്ടിലാണ് അങ്ങനെ എന്താ വണ്ടിയില്ലേ, അതിനും അടിപൊളിയാണ്. അതും നമ്മുടെ അടുത്തുണ്ട്. അത് നമ്മളെ മേലെ തുറക്കുന്നതാണ്. പിന്നെ ലംബോർഗിനി ഉണ്ട് കേട്ടോ, ഞാൻ പറയാൻ വിട്ടു. ഏതാണ് ലംബോർഗിനി ഉണ്ട് നമുക്ക്. അതെന്താ 4 ഗിയറല്ലേ ഉള്ളത്? അപ്പൊ കുറച്ചുകൂടി മൈൻഡപ്പ് ചെയ്യാനുള്ള സമയമൊക്കെ ആവാനായിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങാണ് നമ്മൾ വഴി വെച്ചിട്ട്. വഴി ഓക്കെ അതാണ് പാലം വന്നിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഓക്കെ അപ്പം കുറച്ചു നേരം കൂടി പോയി കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് പിങ്ങിന് സമയമാവാനായിട്ടുണ്ട്. അതിന് മുമ്പ് ഞാനൊരു സ്ഥലം ഉണ്ടല്ലോ കേട്ടോ, അല്ലെങ്കിൽ ഞാനൊരു സ്ഥലം കാണിച്ചു തരാം. വേറൊരു സ്ഥലം കൂടി ഉണ്ട്. അയ്യോ, നമ്മൾ ഈ വഴി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ പോവും. അയ്യോ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ മിനി കൂപ്പറിൽ. ആൽഫയിൽ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, പക്ഷെ ഇതിൽ സ്പീഡ് മെയിൻറ്റെയിൻ കുറച്ച് പണിയാണ്. അപ്പം ഒന്ന് ന്യൂട്രൽ റിവേഴ്സ്. ഇനി നമുക്ക് പോവാം.
ഇതിൽ പോകുന്ന സമയത്ത് ഞാൻ വഴി കളിച്ചില്ല. അപ്പോൾ അവിടെ ഇട്ട് നമുക്ക് എന്തും കളിക്കാട്ടോ. ടിപ്പുളിയാണ് അവിടെ. അവിടെ നമ്മളൊരു എന്തോ ഒരു സ്റ്റേഡിയം പോലത്തെ എന്തോ സ്ഥലമാണ് കേട്ടോ. വലിയ പാർക്കിംഗ് ഉള്ള വലിയ വണ്ടികളൊക്കെ ഉള്ള കിടക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരും കേട്ടോ. ഒരു ട്രക്ക് കുറച്ച് ദൂരം കൂടി പോകണം. ഇതൊന്നല്ല ഫ്രണ്ട്സ്. തോട്ടാണ് അത് ആ കാണുന്ന കേട്ടോ ഫ്രണ്ട്സ്. ആ കാണുന്ന ദിവസം എന്തൊരു ബസ് പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. തിരിക്കാം. തിരിക്കട്ടെ. പോട്ടെ. ഇതാണ് മിനി കൂപ്പർ കൊണ്ടുവന്നാണ്. എൻ്റെ അമ്മോ, ഇതാണ് നമുക്ക് ഇവിടെ നിന്ന് കയറ്റിയിട്ട് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടെ ഭയങ്കര പ്രൈവറ്റ് അല്ല. ഇവിടെ എല്ലാ ആൾക്കാരും ഉണ്ട്. പബ്ലിക്കാണ്. ഞാൻ പറഞ്ഞു കേട്ടോ, ഒരു സ്റ്റേഡിയം പോലെയാണ്. കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. നമ്മൾക്ക് ഇവിടെ നിന്നിട്ട് കറക്കി നോക്കട്ടെ. അയ്യ, ഒട്ടിച്ച് കറക്കട്ടെ. മറ്റേ റോൾസ് റോയ്സ് ഇല്ലേ, ആ വണ്ടിന്റെ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒടിച്ചു മാറ്റുന്ന പോലെ കേട്ടോ. ഒടിച്ചു മാറ്റുന്ന പോലെയാണ് കാണുന്നത്. ഇങ്ങനെ നീക്കി കൊടുക്കുന്ന പോലെ, നമ്മൾ ഫോണൊക്കെ ഇങ്ങനെ നീക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്താ നമ്മൾ നിന്നെക്കാട്ടിയൊക്കെ ഹൈ റേഞ്ച് സാധനമാണ് നമ്മുടെ അടുത്തുള്ള. കളിക്കല്ലേ, പൊടപ്പൊടെ. അടുത്ത് വലിയ വണ്ടിയൊക്കെ ബസ് നമുക്ക് കൊണ്ടിട്ടേ. വലിയ ബസ്സിൻ്റെ ശേഷം നമ്മളോട് കളിക്കാൻ പറ്റില്ലേ? അപ്പോൾ പോട്ടെ, അവനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് അങ്ങോട്ട് കയറ്റാൻ നോക്കിയത്? വേണ്ട കയറ്റിക്കഴിഞ്ഞ സീനോ. ഇവിടെ ഉണ്ടാ? അയ്യോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലം. ഇവിടെ എന്താ, നമുക്ക് എന്തും കളിക്കാം. നമുക്ക് എന്ത് കളിയും വേണമെങ്കിൽ നമുക്ക് കളിക്കാം. നമ്മൾ വണ്ടി എടുത്ത് തലകുത്തി മറിക്കാൻ നമുക്ക് എന്ത് വേണമെങ്കിൽ കളിക്കാം. അയ്യോ, ഓക്കെ. അപ്പം നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് സിമിഡി ചാക്കൊക്കെ വെച്ചിട്ടുണ്ടല്ലോ അങ്ങറ്റത്ത്. ലൈറ്റ് ഇട്ട് പോകുന്നു ഇപ്പോഴൊക്കെ. ഈ എന്ത് വണ്ടന്മാരാണ് ഇവിടെ ലൈറ്റ് ഇട്ട് പോവാണ്. ആയപ്പോൾ വന്നിട്ടുണ്ടല്ലോ. ഇപ്പം നമ്മളെ വീഡിയോ മൈൻഡപ്പ് ചെയ്യാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. ആവാനായിട്ടുണ്ട്. കുറച്ച് ദൂരം കൂടി നമ്മളെ വീഡിയോ ഉണ്ടാവുള്ളൂ. ഇത് സ്റ്റേഡിയം കേട്ടോ ഫ്രണ്ട്സ്. ഈ കാണുന്ന ഒരു സ്റ്റേഡിയം തന്നെയാണ് കേട്ടോ. ഒരു ഭാഗത്തിൻ്റെ സ്റ്റേഡിയമാണിത്. നമ്മളെ നൈറ്റ് ആയിട്ടുണ്ട്. ലൈറ്റ് ഇടാം. ഇപ്പോൾ ഓട്ടോമാറ്റിക് ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്. മിനി കൂപ്പറിൽ ഓട്ടോമാറ്റിക് ഇതാണ്. ഓട്ടോമാറ്റിക് എന്താ പറയുക, മറ്റേ ഈ സാധനം വൈപ്പറാണ് കേട്ടോ. നമുക്ക് വൈപ്പർ നീങ്ങാൻ പറ്റുന്ന കാണാൻ പറ്റില്ല. അതിപ്പോൾ വൈപ്പർ, പക്ഷെ ഗ്ലാസ്സിൽ വെള്ളം ഉണ്ടാവില്ല. അതാണ് പ്രശ്നം. എന്താ അറിയില്ല, നമുക്ക് അറിയില്ല സാധനം എന്താണെന്ന് അറിയില്ല. പോവാം. ഇപ്പം നമ്മളെ വീഡിയോ മൈൻഡപ്പിംഗ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. സ്റ്റേ ഹോം, സ്റ്റേ സേഫ്. വയലും കൂടി ഇറക്കിയിട്ടാണ് ഞാൻ പറയും. അപ്പോൾ സ്റ്റേ ഹോം, സ്റ്റേ സേഫ്, ബ്രേക്ക് ദ ചെയിൻ. അപ്പോൾ തുടരണം ഈ കരുതൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ മൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം, എന്നേക്കും ബൈ.